ഇതാണ് അൺബോക്സ് ചെയ്തിട്ട് വണ്ടികൾ. അപ്പൊ ഇത് നമ്മുടെ ഫസ്റ്റ് വണ്ടി ബ്ലൂ കളർ വണ്ടിയാണ്. പിന്നെ നമുക്കൊരു ഒലീവ് ഗ്രീൻ കളർ വണ്ടി വന്നിട്ടുണ്ട്. പിന്നെ നീളത്തില് ഒരു ബ്ലാക്ക് വണ്ടി ഉണ്ട്. പിന്നെ ഒരു ഓറഞ്ച് വണ്ടി ഉണ്ട്. ഇതിന്റെ അടിയിലൊക്കെ സിൽവർ ഉണ്ട്. പിന്നെ ഇതൊരു റെഡ് കളറാ. ഇതിന്റെ പേര് റിവൈൻഡ് എന്ന് എഴുതിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ നമ്മളിപ്പോ എല്ലാ വണ്ടികളും അൺബോക്സ് ചെയ്തു. ഇതൊക്കെ മസിൽ കാർസ് ഉണ്ട്, അമേരിക്കൻ മസിൽ കാർസ്.